ആരോഗ്യ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ SFIക്ക് മികച്ച വിജയം. 23 വർഷങ്ങൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് യൂണിയൻ ഭരണം SFI സ്വന്തമാക്കി. 16-ൽ 13 സീറ്റും സ്വന്തമാക്കിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ SFIയുടെ വിജയം. സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകൾ നടന്ന തെരഞ്ഞെടുപ്പിൽ SFI മികച്ച വിജയമാണ് നേടിയത്. 23 വർഷത്തിനു ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് യൂണിയൻ SFI സ്വന്തമാക്കിയത് ചരിത്ര വിജയത്തിലൂടെയാണ്. 16-ൽ 13 സീറ്റ് നേടിയാണ് SFI വിജയം. മെഡിക്കൽ കോളേജിലെ അരാഷ്ട്രീയ കൂട്ടുകെട്ടിനെ തകർത്താണ് SFI നേട്ടം. SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. നിങ്ങളാണ് പോരാളികൾ, നിങ്ങളുടേതാണ് വിജയം, നിങ്ങളുടേതാണ് ലോകം. ഈ മഹാപ്രസ്ഥാനം ഇവിടത്തെ ടൈം മെഷീനെ ചവിട്ടി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നു. ഈ മണ്ണ് ഞങ്ങളുടേത്, ഈ കലാലയം ഞങ്ങളുടെ, ഈ മഹാനഗരം ഞങ്ങളുടേത്, വരും നാളുകളും ഞങ്ങളുടേത്, അടുത്ത വർഷം മുഴുവൻ സീറ്റും ഞങ്ങളുടേത്. ഡോക്ടർ KT ജലീലിന്റെ മകൾ ഡോക്ടർ സുമയ്യ ബീഗവും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിജയിച്ചവരിൽ ഉൾപ്പെടുന്നു. വളരെയധികം സന്തോഷമുണ്ട്. 23 വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ നേടിയ വലിയൊരു വിജയമാണിത്. ആ ചരിത്രത്തിന്റെ ഒരു ഭാഗമാക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. 4 വർഷങ്ങൾക്ക് ശേഷം മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജും 2 വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജും SFI സ്വന്തമാക്കി. ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും SFI യൂണിയൻ വിജയിച്ചു. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, കൊല്ലം മെഡിക്കൽ കോളേജ്, ആലപ്പുഴ TD മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഭൂരിപക്ഷം കോളേജുകളും SFI തിളക്കമാർന്ന വിജയം നേടി. കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ മുഴുവൻ സീറ്റിലും SFI വിജയിച്ചു. സിമെറ്റ് കോളേജ് വർക്കല KSUവിൽ നിന്നും SFI തിരിച്ചുപിടിച്ചു. നേമം വിദ്യാധിരാജ കോളേജിലും SFI യൂണിയൻ ഭരണത്തിലേറി. സകല വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾക്കുമുള്ള വിദ്യാർത്ഥികളുടെ ചുട്ട മറുപടിയാണ് ആരോഗ്യ സർവകലാശാല തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയമെന്ന് SFI ചൂണ്ടിക്കാട്ടി. വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും വിജയത്തിനായി അഹോരാത്രം പ്രവർത്തിച്ച മുഴുവൻ സഖാക്കളെയും SFI സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി PS സഞ്ജീവും പ്രസിഡന്റ് M ശിവപ്രസാദും അഭിവാദ്യം ചെയ്തു. കൈരളി ന്യൂസ്, കോഴിക്കോട്.